തട്ടേക്കാട് പാമ്പവാലി ഏഞ്ചൽ വാലി പ്രദേശങ്ങളെ ബഫർ സോൺ നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ സമിതി രൂപീകരിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിനകത്തുള്ള ജനവാസ മേഖലകളെയും പെരിയാർ കടുവ സങ്കേതത്തിൽപ്പെട്ട പാമ്പവാലി ഏഞ്ചൽപ്പടി സെറ്റിൽമെന്റുകളെയും സങ്കേതത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താനുള്ള നടപടികൾ കൂടിയാലോചിക്കുന്നതിനായി വനം വന്യജീവി വകുപ്പ് മന്ത്രികളുടെ അധ്യക്ഷതയിൽ യോഗം നടത്തി. കേന്ദ്ര വന്യജീവി ബോർഡിന്റെ നിർദ്ദേശങ്ങൾ പരിശോധിക്കുന്നതിനായി ഈ പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളിൽ നിന്നും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കുന്നതിനും ഇതിനായി പ്രത്യേക സമിതികൾ രൂപീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. സമിതികൾക്ക് ലഭിക്കുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ച ശേഷം കരട് മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കി സർക്കാർ വിശദമായി പരിശോധിച്ച ശേഷം ദേശീയ വന്യജീവി ബോർഡിന് സമർപ്പിക്കാനാണ് തീരുമാനം. സമിതിയിൽ വനം വകുപ്പ് മന്ത്രി ചെയർമാനായിരിക്കും. ബന്ധപ്പെട്ട MLA മാർ, ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ബന്ധപ്പെട്ട വാർഡ് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ എന്നിവർ അംഗങ്ങളുമായിരിക്കും. കൂടാതെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ സമിതിയുടെ കൺവീനറുമാകും. യോഗത്തിൽ കോതമംഗലം MLA ആന്റണി ജോൺ, പൂഞ്ഞാർ MLA സെബാസ്റ്റ്യൻ കുളത്തൂർ, വനം വകുപ്പിൽ നിന്നും വനം അഡീഷണൽ ചീഫ് സെക്രട്ടറി മിൻഹാജ് അലം, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പ്രമോദ് G. കൃഷ്ണൻ, പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷൻ ഫീൽഡ് ഡയറക്ടർ PP പ്രമോദ് തുടങ്ങിയ മറ്റ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് മൂവാറ്റുപുഴ ന്യൂസ്. കഴിഞ്ഞ 34 വർഷങ്ങളായി മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, മൂവാറ്റുപുഴ.